ഹലോ ഗായ്സ്, ഗോൾഡൻ ഫീൽഡ് ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബോൾ ഡ്രോയാണ്, കുറച്ച് സിൽവർ ബോളും കുറച്ച് ഗോൾഡ് ബോളും ഒരുമിച്ച് കറക്കുമ്പോൾ ബ്ലാക്ക് ബോൾ കിട്ടുന്ന ഫ്രണ്ട്സൊക്കെ പറയണ കേട്ടു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മുടെ ഇനി വരുന്ന അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ബോൾ ഡ്രോയിലേക്ക് ഒന്ന് പോവാം. അപ്പോൾ ബ്ലാക്ക് ബോൾ കിട്ടുന്ന തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഒരു 3 സിൽവർ ബോൾ 3 ഗോൾഡ് ബോളുണ്ട്. ഒരുമിച്ച് കറക്കാനാണ് നമ്മുടെ പ്ലാൻ. ആദ്യം നമുക്ക് ഒരു സിൽവർ ബോൾ ഇറക്കി വെക്കാം. ഇത് കാണുമ്പോൾ നല്ല രസമുണ്ട്, നല്ല അടിപൊളി ബ്ലാക്ക് ബോളൊക്കെ കാണാം. കുറേ ഇഷ്ടം പോലെ വിളിയുണ്ട്. ഇതിലാരെയും നമുക്ക് കിട്ടാവോ എന്നാണ് നമുക്കറിയാത്തത്. അപ്പോൾ ആദ്യത്തെ നോക്കി നോക്കാണ്. ഫ്രാൻസിലേക്കാണ് പോണത്. സിൽവർ ബോള് ചതിച്ചു, കൊനാമി ചതിച്ചു. ഞാൻ അടുത്തത് നോക്കി നോക്കാം. അടുത്ത നമുക്ക് ഗോൾഡ് ബോൾ ഇറക്കാം. അതാണ് നമുക്ക് കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ എന്തായാലും ഗോൾഡ് കിട്ടുമല്ലോ. അപ്പോൾ ഗോൾഡ് നോക്കി നോക്കാം. അയ്യോ, പോയി കാര്യമില്ലാത്ത പ്ലെയറാണ്. തരക്കേടില്ല, കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് വീണ്ടും സിൽവർ ഇറക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കി നോക്കാം. സ്പെയിനിലേക്കാണ് പോണത്. അടിപൊളിയാവും. ബ്ലാക്ക് ബോൾ ഗാരത് ബെയിലാന്ന് തോന്നുന്നു. റയൽ മാഡ്രിഡ് ആണ്. ഗാരത് ബെയിൽ തന്നെ. അടിപൊളി. ഒരുമിച്ച് ഇറക്കിയത് മുതലായി. ഒരു ബ്ലാക്ക് കിട്ടി. ഇനി ഒരു ഗോൾഡ് ബോൾ നോക്കി നോക്കാം. ഇംഗ്ലണ്ടിലേക്കാണ് പോയിരിക്കണത്. ബെയിലിയാന്ന് തോന്നുന്നു. ബെയിലി. അത് അടിപൊളിയായി, ട്രേഡ് ഓപ്ഷനായി. ഇനി ഓരോ ബോളും കൂടി ഇറക്കാണ്ട്. വീണ്ടും സിൽവർ ബോളാണ് ഇറക്കുന്നത്. അയ്യോ, സ്പീഡിലാണ് പോണ, കാര്യമില്ല. സിൽവർ തന്നെ. അടുത്ത ഗോൾഡ് ബോൾ നോക്കാം. ഗോൾഡ് തന്നെയാണ് ഗൈസ്. ഗോൾ കീപ്പർ പോരാ, ബ്ലാക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാം തീർന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളിതുപോലെ സിൽവർ ബോളും ഗോൾഡ് ബോളൊക്കെ കിട്ടുന്നത് ഒരുമിച്ച് ഒന്ന് കറക്കി വെക്കുക. ബ്ലാക്ക് ബോളൊക്കെ കിട്ടുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിപ്പോൾ ബെയിലിന് കിട്ടിയപ്പോൾ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.